മാതാജി പുതിയ ക്ലാസ്സിന് ഈ ലിങ്ക് ആണോ മാതാജി? ഇന്നത്തെ പുതിയ ക്ലാസ്സിന്? അതെ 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 കേട്ടോ. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഭാഗവതത്തിന്റെ ക്ലാസ്സാ മാതാജി. ഭാഗവതം ക്ലാസ് ആണ്. 5:30 ഭാഗവതത്തിന്റെ ക്ലാസ് ഉണ്ട്. കയറാൻ താല്പര്യമുള്ളവർക്ക് കയറിക്കോളൂ കേട്ടോ. 5:30 തൊട്ട് ഭാഗവതം ക്ലാസ് ഉണ്ടാവും നമുക്ക് 6 മണി വരെ. എന്നിട്ടാണ് നമ്മുടെ ഭഗവത്ഗീത ക്ലാസ് തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സ്വാദൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്യതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് യാത്ര തുടങ്ങാണ്. ആത്മീയ യാത്ര 18 ദിവസത്തെ. അതിലെ 1-ാമത്തെ അധ്യായം ഇന്ന് തുടങ്ങും. നമ്മള് അർജുന വിഷാദ യോഗം, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, 2 പേരും പറയാം. അപ്പോൾ 1-ാമത്തെ അധ്യായമാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പൊ 18 ദിവസം കൊണ്ട് 18 അധ്യായങ്ങളുടെ ഒരു ഓവർവ്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം എന്നുള്ളവർക്ക് 2-ാമത്തെ ലെവലിൽ ഇതിന്റെ ഒപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കും. 18 ദിവസം കഴിയുമ്പോൾ തുടങ്ങും. അതില് ഫുള്ള് ശ്ലോകങ്ങൾ എടുത്തിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ഇതില് പ്രധാനപ്പെട്ട ശ്ലോകങ്ങൾ മാത്രം ഉൾപ്പെടുത്തി ആ അധ്യായം നിങ്ങൾക്ക് മനസ്സിലാവേണ്ട രീതിയിൽ, അല്ല ഫുള്ള് മനസ്സിലാവേണ്ട രീതിയിലായിരിക്കും നമ്മുടെ ഭഗവത്ഗീത ക്ലാസ് പോകുന്നത്. ഇന്നലെ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കയറിയവർക്ക് മനസ്സിലായിണ്ടാവും, കേട്ടിട്ടുണ്ടായിരുന്നു ഓറിയന്റേഷൻ ക്ലാസ്. പിന്നെ നമുക്ക് അറ്റൻഡൻസ് ഉണ്ടായിരിക്കും ക്ലാസ്സിൽ. പിന്നെ വീഡിയോ ഓൺ ആക്കിയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പം അങ്ങനെ ആവുമ്പോൾ എനിക്കും നിങ്ങൾക്കും നല്ലതാണ്. നമുക്ക് 2 കൂട്ടർക്കും, കാരണം ഒന്നും കൂടി ശ്രദ്ധിച്ച് ക്ലാസ്സിൽ ഇരിക്കാനായിട്ട് പറ്റും അല്ലേ. വീഡിയോ ഓൺ അല്ലാതിരിക്കുമ്പോൾ നമ്മളായാലും ഓരോന്ന് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നമ്മൾ അത്ര ശ്രദ്ധിച്ചിരിക്കില്ല. പക്ഷെ 1 മണിക്കൂർ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് നമ്മളെ ഒരു ദിവസം തുടങ്ങുന്നത് ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടാവുമ്പോൾ ഇത്തിരി കൂടി നല്ലതായിരിക്കും നമ്മുടെ ആ ദിവസം. നമ്മളൊരു വിശ്വാസം അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ദിവസം രാവിലെ തന്നെ നമ്മൾ വിളക്ക് വെച്ച് നാമം ചൊല്ലി നമ്മളൊരു ദിവസം തുടങ്ങുമ്പോൾ നമ്മൾ ആ ദിവസം ഭയങ്കര പോസിറ്റീവായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് കേട്ട്, ഭഗവാന്റെ ഉപദേശങ്ങൾ കേട്ട്, ഇപ്പോൾ ഭാഗവതം മതം ചോദിച്ച പോലെ രാവിലെ തന്നെ ഭാഗവതമൊക്കെ കേട്ട് നമ്മൾ ആ ഒരു ദിവസം തുടങ്ങുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഭയങ്കര പോസിറ്റീവായിട്ട് ഭയങ്കര ഒരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അനുഭവിച്ചറിയാം. 18 ദിവസത്തെ യാത്രയാണ് ആത്മീയ യാത്ര. ആ യാത്രയിൽ ആരും പോകാതിരിക്കുക. എല്ലാവരും ഒരുമിച്ച് എല്ലാ ദിവസവും ഉണ്ടാവുക. ക്ലാസ്സിൽ ഡെയിലി കയറാൻ നോക്കാം. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ എല്ലാവരും ഓക്കെ അല്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഉണ്ടോ? മഴയായതുകൊണ്ട് കുറെ പേർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാം അല്ലെ, നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടാകാം, അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവും. ഇപ്പൊ നല്ല മഴയല്ലേ നാട്ടില്, ഇതിൻ്റെതായിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 1
സ്ലൈഡ് വെച്ചിട്ടാണ്, നമ്മൾ PPT ഉണ്ട്, അത് വെച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പുസ്തകം ഉള്ളവർ, അപ്പൊ ഭഗവത്ഗീത യഥാരൂപം ഇതാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്ന പുസ്തകം. ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഭഗവത്ഗീത യഥാരൂപം. അപ്പോൾ ഇപ്പൊ പുസ്തകം ഉണ്ടെങ്കിലും നിങ്ങൾ ബുക്ക് വെച്ചിരിക്കണം എന്നില്ല, കാരണം നമ്മൾ എല്ലാ ശ്ലോകങ്ങളും എടുക്കുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ശ്ലോകം നോക്കി നോക്കി വരുമ്പോൾ നമ്മൾ ക്ലാസ്സിൽ ശ്രദ്ധ ഉണ്ടില്ല നമുക്ക്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ ക്ലാസ് കേട്ടാൽ മതി. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് പോകാം. അതല്ലെങ്കിൽ ഈ ക്ലാസ് ലൈവാണ്, റെക്കോർഡ് ഉണ്ട്. അപ്പൊ അതിനുശേഷം വീണ്ടും കേട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, നമ്മുടെ ക്ലാസ്സിന്റെ ബേസിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ രണ്ടാമത് ക്ലാസ് കേൾക്കാണ്ട് തന്നെ ചെയ്തു നോക്കാം. എത്രത്തോളം നമ്മളെ മനസ്സിൽ പതിഞ്ഞു എന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ ക്ലാസ് കേട്ടിട്ട് പിന്നെ ചെയ്തു നോക്കാം. നമ്മളെ തന്നെ നമുക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഓക്കെ അല്ല എല്ലാവരും? നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും നന്ദി. നമുക്ക് ഒന്ന് ഭഗവാനോട് നമസ്കരിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പറഞ്ഞോളൂ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഒരു സെക്കൻഡ് ഒന്ന് സ്ലൈഡ് എടുത്തോട്ടെ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളെ അധ്യായം 1 തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമ്മള് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, അതായത് ഇസ്കോണിൽ നിന്നാണ് ഈ ക്ലാസ്സുകൾ നമുക്ക് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ മംഗലാപുരത്തുള്ള അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ കീഴിലുള്ള ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിൽ നിന്നാണ് നമുക്ക് ഓൺലൈൻ ആയിട്ട് ഈ ക്ലാസ്സുകൾ കിട്ടുന്നത്. ഭഗവത്ഗീത അധ്യയനം 18 ദിവസത്തില്. ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ നമ്മൾ പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. അപ്പൊ യഥാരൂപം എന്ന് പറയുന്നത്, ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വിവർത്തനം നൽകിയിരിക്കുന്നത് ആരാണ്? ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ് ഭഗവത്ഗീത യഥാരൂപത്തിന് വിവർത്തനം നൽകിയിരിക്കുന്നത്. അതിന് മലയാളം പരിഭാഷ നൽകിയിരിക്കുന്നത് ബാലാമണിയമ്മ, പത്മഭൂഷൺ നാലപ്പാട്ട് ബാലാമണിയമ്മയാണ് അതിന് മലയാളം പരിഭാഷ നൽകിയിരിക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനും അതുപോലെ തന്നെ ഭഗവത്ഗീത യഥാരൂപം നമ്മളിലേക്ക് എത്തിച്ചു തന്ന ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരെ കുറിച്ച് 2 വാക്ക് നമുക്ക് പറയാം. അദ്ദേഹം കൽക്കട്ടയിൽ ഒരു വൈഷ്ണവ കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. ശ്രീല പ്രഭുപാദർ എന്ന് വിളിക്കാം. അദ്ദേഹം ജനിച്ചത് ഇപ്പോൾ വളരെ അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയൊക്കെ ഭക്തന്മാരായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഈ ആത്മീയമായ കാര്യങ്ങൾ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനെ കണ്ടുമുട്ടി. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഈ വൈദിക വിജ്ഞാനം പ്രചരിപ്പിക്കുന്നത് ജീവിത ലക്ഷ്യമാക്കിയിട്ട് ഏറ്റെടുക്കുകയാണ്. അത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആദ്യമായിട്ട് പോകുന്നത് പാശ്ചാത്യ നാടുകളിലേക്കാണ് പോകുന്നത്. അവിടെ അദ്ദേഹം വിജയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അവിടെ 1966 ജൂലൈ മാസത്തില് ഇസ്കോൺ എന്ന് പറഞ്ഞ ഒരു ഇസ്കോൺ സ്ഥാപിക്കാനായിട്ട്, ഒരു സംഘടന സ്ഥാപിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിനുശേഷം നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലും പ്രത്യേകിച്ച് എല്ലാ സ്ഥലങ്ങളിലും എന്താണ് ഇസ്കോണിന് കുറെ ശാഖകൾ അല്ലെങ്കിൽ സെന്ററുകൾ ഉണ്ട്. പിന്നെ BBT സ്ഥാപിച്ചു. ഇപ്പോൾ ഭക്തി പ്രചരിപ്പിക്കുക, ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും അറിയിക്കുക എന്നുള്ളതാണ് ആരുടെ ദൗത്യം? ശ്രീല പ്രഭുപാദരുടെ ദൗത്യം. എല്ലാവരിലേക്കും ഭഗവാനെ കുറിച്ചും ഭഗവാൻ ആരാണെന്നുള്ള സത്യം എല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തത്. അദ്ദേഹം അതിൽ വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം പാശ്ചാത്യ നാടുകളിലേക്ക് പോകുമ്പോൾ അദ്ദേഹം കൊച്ചി മട്ടാഞ്ചേരി ത്രൂവാണ് അദ്ദേഹം പോകുന്നത്. അവിടെ ഒരു ശിലാഫലകം ഉണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ അതാണ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരെ കുറിച്ച്. നമുക്ക് പിന്നെ പോകെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തെ കുറിച്ച് അറിയാം. ജസ്റ്റ് ഒന്ന് നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
ഇതാണ് മംഗലാപുരം ഇസ്കോണിലെ പ്രതിഷ്ഠ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ അഡ്രസ്സാണിത്. അവിടെ ഏറ്റവും താഴെ കാണുന്നത് അമ്പലത്തിലെ ടെമ്പിൾ പ്രസിഡന്റ് ആണ്. സന്യാസിമാരാണ് ഇവരെല്ലാവരും. അവിടുത്തെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി, അദ്ദേഹത്തിന്റെ ഗുരുവാണ് ജയപതാക സ്വാമി മഹാരാജ്. ഏറ്റവും മുകളിൽ കാണുന്നതാണ് നമ്മളിപ്പോ പറഞ്ഞ എസ് ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. ഇതൊരു സന്യാസി ഇവരുടെ ഒരു പരമ്പര, ഗുരു പരമ്പരയിലൂടെയാണ് നമുക്ക് ഈ ഒരു ജ്ഞാനം പകർന്ന് കിട്ടുന്നത്. അപ്പൊ നമ്മൾ ആലോചിച്ച് ചിന്തിക്കാം, എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സമ്പ്രദായം, ഒരു ഗുരു പരമ്പരയിലൂടെയാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്, ഈ ഭഗവത്ഗീത നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കൊരു ഉത്തരം നമുക്ക് അത്യാവശ്യമാണല്ലോ. അപ്പൊ നമ്മൾ ആദ്യം ചിന്തിക്കുന്നതാണ് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ എന്തുകൊണ്ട് പഠിക്കുന്നു. കാരണം ഭഗവത്ഗീത നമുക്കറിയാം, നമ്മുടെ മാർക്കറ്റിൽ കുറേ ഭഗവത്ഗീതകൾ കിട്ടുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം നമ്മൾ തിരഞ്ഞെടുക്കുന്നു. അപ്പൊ അതിനൊരു കാരണം, നമ്മൾ ഇതിൽ എന്തില്ല, സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനങ്ങളില്ല. ഇതിൽ ഫസ്റ്റ് നമുക്ക് പറയാൻ സാധിക്കുന്നത് സ്വന്തമായിട്ടുള്ള വ്യാഖ്യാനങ്ങളില്ല. ഭഗവാൻ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തത് ആസ് ഇറ്റ് ഈസ്, ഭഗവത്ഗീത ആസ് ഇറ്റ് ഈസ്, ഭഗവത്ഗീത യഥാരൂപം അതേപോലെ തന്നെ അവതരിപ്പിക്കുകയാണ് ആരിവിടെ, ശ്രീല പ്രഭുപാദർ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇതിൽ പ്രാധാന്യം കൊടുക്കുന്നത് ഭക്തിക്കാണ്, ഭക്തിയോഗത്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. ഭഗവാനിലേക്ക് എത്താനുള്ള ഏറ്റവും ശരിയായ, ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയുന്നത് ഭക്തിയാണെന്ന് നമുക്ക് ഇതിലൂടെ പറഞ്ഞു തരാണ്. അപ്പൊ ഭക്തിയെക്കുറിച്ചും ഭക്തിയോഗത്തെക്കുറിച്ചും അതിനാണ് കൂടുതൽ എന്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്, ഭഗവത്ഗീത യഥാരൂപത്തില് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് എന്തുകൊണ്ട് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തെരഞ്ഞെടുക്കുന്നു എന്നുള്ളതിനൊരു നമുക്കൊരു ഉത്തരം നമുക്ക് അവിടെ നൽകാൻ സാധിക്കുന്നത്. ഭഗവാൻ അർജുനന് കൊടുത്ത ഉപദേശങ്ങള്, ആ നിർദ്ദേശങ്ങള് അതേപടിയാണ് നമുക്ക് ഭഗവത്ഗീതയിലൂടെ യഥാരൂപത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത് ആ പരമ്പരയിലൂടെ കൈമാറി വന്നിട്ടാണ് ആ അറിവ് നമുക്ക് നൽകുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് തുടങ്ങി വരുന്ന ആ ഗുരുപരമ്പര വഴിയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ഈ ഒരു ഗ്രന്ഥം അവതരിപ്പിച്ച് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ 4 തരത്തിലുള്ള പരമ്പരകളുണ്ട്. ഒന്ന് നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പരയാണ്. നമ്മൾ ഇസ്കോൺ എന്ന് പറഞ്ഞ ആ സംഘടന ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പര. അപ്പൊ 4 സമ്പ്രദായങ്ങളാണ് പൊതുവെ ഉള്ളത്. ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് നേരിട്ട് ആരംഭിച്ച 4 പ്രധാനപ്പെട്ട ഭക്തന്മാര് വഴി ആണ് എന്ത് വരുന്നത്, ഈ ഭൂമിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള ആ ജ്ഞാനത്തിന്റെ 4 പരമ്പരകൾ, 4 സമ്പ്രദായങ്ങളാണ് പറയുന്നത്. ആദ്യത്തത് ശ്രീ സമ്പ്രദായം, രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. അങ്ങനെ 4 എണ്ണം. ശ്രീ സമ്പ്രദായം, പിന്നെ രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം, പിന്നെ വന്നിട്ട് ബ്രഹ്മ സമ്പ്രദായം. ബ്രഹ്മസമ്പ്രദായമാണ് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയുന്ന ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായം. അപ്പൊ നമ്മൾ തെരഞ്ഞെടുക്കുന്നത്, നമ്മൾ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പരയാണ്. നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമധ്വ ഗൗഡീയ പരമ്പരയാണ്. അപ്പൊ ഇതിൽ ആദ്യത്തേത് ലക്ഷ്മി ദേവിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയിൽ നിന്ന് ആരംഭിച്ച് അതിന്റെ ആചാര്യനായിട്ടുള്ളത് ശ്രീരാമാനുജാചാര്യരാണ്. ഇതിലും എന്താണ് പറയുന്നത്, മെയിൻ ആയിട്ട് ഭഗവാൻ ശ്രീനാരായണനെയും ലക്ഷ്മി ദേവിയും പ്രധാനമായിട്ട് ആരാധിക്കുക. അപ്പൊ ഭക്തിക്കും ശരണാഗതിക്കും പൂർണ്ണമായിട്ട് ഭഗവാനിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഏതിൽ പറയുന്നത്, ലക്ഷ്മി സമ്പ്രദായത്തിൽ, ശ്രീ സമ്പ്രദായത്തിൽ പറയുന്നത്. രണ്ടാമത്തതാണ് നമ്മൾ പറഞ്ഞത്, പിന്നെ അതാണ് രുദ്ര സമ്പ്രദായം. രുദ്ര സമ്പ്രദായം എന്ന് പറയുമ്പോൾ മഹാദേവനിൽ നിന്ന്, ശിവനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതിന്റെ ആചാര്യം വന്നിട്ട് വിഷ്ണുസ്വാമി ആചാര്യനാണ്. അദ്ദേഹത്തിലൂടെ അത് പ്രചരിപ്പിച്ചു. അവിടെയും ലക്ഷ്യം എന്താണ്, ഭഗവാനെ കുറിച്ച് ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഭഗവാന്റെ ആ ബാലരൂപത്തോടുള്ള വാത്സല്യ ഭക്തിയാണ് എവിടെ പ്രാധാന്യം കൊടുക്കുന്നത്, രുദ്ര സമ്പ്രദായത്തില് പ്രാധാന്യം കൊടുക്കുന്നത്. മൂന്നാമത്തത് കുമാര സമ്പ്രദായം. കുമാര സമ്പ്രദായം എന്ന് പറയുമ്പോൾ 4 കുമാരന്മാരുടെ, സനക, സനാതന, സനന്ത, സനൽ കുമാരന്മാര്, 4 കുമാരന്മാര്, അവരാണ് അതിന്റെ അരപ്പം അവരിലൂടെയാണ് വരുന്നത്. അതിന്റെ ആചാര്യനായിട്ട് നിമ്പർക്കാചാര്യനാണ് പറയുന്നത്. അപ്പൊ അവിടെ രാധാകൃഷ്ണ ഉപാസനയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
പിന്നെ വന്നിട്ട് നാലാമത്തതാണ് എന്ത്? ബ്രഹ്മ സമ്പ്രദായം, ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര. ഇത് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിലൂടെയാണ് അത് ആവിർഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങി ബ്രഹ്മമത്വാചാര്യര് ചൈതന്യ മഹാപ്രഭുവിലൂടെ പോകുന്നതുകൊണ്ടാണ് ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. ഇതിൽ ആർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ഭഗവാൻ കൃഷ്ണന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന സമ്പ്രദായമാണ്. അപ്പൊ നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണ്. ഇപ്പൊ ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ആ പരമ്പരയിലൂടെ ഭഗവാന്റെ ഭക്തന്മാരിലൂടെയാണ് അത് ഭൂമിയിലേക്ക് എത്തി. അതായത് ഭഗവാനെ ഭക്തിയിലൂടെ ഭഗവാനെ ആരാധിക്കുന്നതിനെ കുറിച്ചാണ് ഈ 4 സമ്പ്രദായങ്ങളും പറയുന്നത്. അപ്പോൾ നമ്മള് ഈ കലിയുഗത്തില് നമുക്ക് എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ഇതിലേതെങ്കിലും ഒരു സമ്പ്രദായത്തിൽ നിന്നുള്ള ഗുരുപരമ്പര വഴി ലഭിക്കുന്ന മന്ത്രങ്ങളായിരിക്കും നമുക്ക് അതിൽ നിന്നായിരിക്കും ഫലം കിട്ടാന്നുള്ളതും കൂടി കലിയുഗത്തില് പറയുന്നതാണത്. പത്മപുരാണത്തിൽ പറയുന്നതാണ്. ഈ കലിയുഗത്തില് ഈ 4 സമ്പ്രദായങ്ങളിൽ നിന്ന് വരുന്ന ആ ഗുരുപരമ്പര വഴി ലഭിക്കുന്ന മന്ത്രങ്ങൾക്കാണ് എന്ത് കിട്ടുന്നത്? ആത്മീയമായിട്ടുള്ള ഫലം ലഭിക്കുന്നു എന്നുള്ളതാണ് പത്മപുരാണത്തില് പറയുന്നത്. അപ്പൊ ഇത് ഒരു നമുക്ക് എന്ത് പറയാം, യഥാർത്ഥത്തിൽ നമുക്ക് ആ ഒരു ജ്ഞാനം നേടണമെങ്കിൽ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മളൊരു കേബിൾ ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഫോൺ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ആ ഒരു പരമ്പരയിലൂടെ വേണം നമുക്കത് കൈമാറി വന്നിട്ടുള്ള തലമുറകളിൽ കൈമാറി വന്നിട്ട് അത് നേടാനായിട്ട്. അപ്പൊ എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് പറ്റുള്ളൂ? ശരിയായ രീതിയിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ജ്ഞാനം നേടാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി ഭഗവത്ഗീത പഠിക്കാൻ വേണ്ട യോഗ്യതകൾ, ഒരു പഠിതാവിന് വേണ്ട യോഗ്യതകൾ. അർജുനൻ ഭഗവാന്റെ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് സാധിക്കുക? ഭഗവത്ഗീത ഗ്രഹിക്കാൻ സാധിക്കുക. അപ്പൊ അർജുനന് സമാനമായ ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ഭക്തനായിരിക്കണം, ഒരു ശിഷ്യനാവാനുള്ള മനസ്സുണ്ടായിരിക്കണം, ഭഗവാന്റെ ഉറ്റമിത്രമായിരിക്കണം. ഇത്രയും യോഗ്യതകൾ ആർക്ക് വേണം? ഭഗവത്ഗീത പഠിക്കാനായിട്ട് തുടങ്ങുന്ന ഒരു വ്യക്തിക്ക് പഠിതാവിന്റെ യോഗ്യതയാണ് ആ പറയുന്നത്. ഇനി വന്നിട്ട് ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മാർക്കറ്റിൽ നമ്മളൊരു വസ്തു മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് അത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് അതിന്റെ കൂടെ ഒരു യൂസർ മാനുവൽ ഉണ്ടാവും, അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഒരു യൂസർ മാനുവൽ ഉണ്ടാവും. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഭഗവത്ഗീത യഥാരൂപം എന്ന് പറഞ്ഞാൽ നമ്മളൊരു മനുഷ്യനായിട്ട് ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, അങ്ങനെ കുറേ നമ്മളെ ചോദ്യങ്ങൾക്കും എല്ലാത്തിനുമുള്ള ഒരു ഉത്തരം എന്തിൽ കിട്ടും? ഭഗവത്ഗീത യഥാരൂപത്തിൽ കിട്ടും. അതായത് നമ്മുടെ ലൈഫ് മാനുവലാണെന്ന് പറയും. നമ്മളെ ജീവിതം എങ്ങനെയാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്, അല്ലെ, കെട്ടി ഉയർത്തേണ്ടത് എന്നുള്ളത് ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പഠിക്കാനുള്ളൊരു പുസ്തകത്തെക്കാൾ ഉപരി നമുക്ക് പ്രാവർത്തികമാക്കാനുള്ളൊരു ഗ്രന്ഥമാണത്. അപ്പോൾ അതാണ് ഭഗവത്ഗീത നമ്മുടെ ലൈഫ് മാനുവൽ ആണെന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണുള്ളത്, 700 ശ്ലോകങ്ങള്, 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗമെന്നും മധ്യത്തിലുള്ള 6 അധ്യായങ്ങൾ 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗമെന്നും 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗമായിട്ടും അറിയപ്പെടും. അപ്പൊ 3 ഭാഗങ്ങളായിട്ടാണ് ഭഗവത്ഗീത തിരിച്ചിരിക്കുന്നത്. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അങ്ങനെ 3 ഭാഗങ്ങളായിട്ടാണ് ഇത് തിരിച്ചിരിക്കുന്നത്, ഭഗവത്ഗീത തിരിച്ചിരിക്കുന്നത്. ആകെ 18 അധ്യായങ്ങള്, 700 ശ്ലോകങ്ങള്. അതിൽ ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അങ്ങനെ 3 ഭാഗങ്ങളായിട്ടാണ് ഭഗവത്ഗീത തിരിച്ചിരിക്കുന്നത്. ഈ ഭഗവത്ഗീത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഭഗവത്ഗീത നമ്മളെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അതായത് ഭഗവത്ഗീത എന്ന് പറയുന്നത് എല്ലാ ഉപനിഷത്തിന്റെ എല്ലാത്തിന്റെ സാര സർവസാണ് ഭഗവത്ഗീത. അപ്പൊ നമുക്കൊരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു ഇത്തര സ്ഥലത്ത് എന്ത് കിട്ടുള്ളൂ? അതിന്റെ പ്രകാശം കിട്ടുള്ളൂ. പക്ഷെ ഭഗവത്ഗീത സൂര്യനെ പോലെയാണ്. എന്താണ്? ചുറ്റും പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? നമ്മുടെ ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അപ്പോൾ ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞ ടോർച്ച് ലൈറ്റിനൊക്കെ വെച്ച് കമ്പയർ ചെയ്യാം. നമുക്കിങ്ങനെ താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഭഗവത്ഗീത
ഒരു സൂര്യനെ പോലെ ചുറ്റും പ്രകാശിപ്പിക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. നമ്മുടെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. ഭഗവത്ഗീത ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരനെ കുറിച്ച് പറയുന്നു, ജീവാത്മാവിനെ കുറിച്ച് പറയുന്നു, പ്രകൃതിയെ കുറിച്ച് പറയുന്നു, കാലത്തെ കുറിച്ച് പറയുന്നു, കർമ്മത്തെ കുറിച്ച് പറയുന്നു. അപ്പൊ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയിൽ മെയിൻ ആയിട്ട് ചർച്ച ചെയ്യുന്നത്. ഒന്ന് ഭഗവാനെ കുറിച്ച്, ഈശ്വരൻ എന്ന് പറഞ്ഞാല് ആ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ കുറിച്ച് പറയുന്നു. ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ആത്മാവിനെ കുറിച്ച്, അതായത് ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളാണ് ആത്മാവ്. ആ ജീവാത്മാവിനെ കുറിച്ച്, ആത്മാവിനെ കുറിച്ച് പറയുന്നു. ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ കുറിച്ച് പറയുന്നു. കാലം എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ നിൽക്കുന്ന ഒരു നിശ്ചിത പീരീഡ്, ഒരു സമയമുണ്ടല്ലോ, അതാണ് കാലം എന്ന് പറയുന്നത്. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. ഈ കാര്യങ്ങളാണ് എന്തിൽ ചർച്ച ചെയ്യുന്നത്? ഭഗവത്ഗീതയില് ചർച്ച ചെയ്യുന്നത്. ഇനി ഗീതാ മഹാത്മ്യം, ശ്രീ ശങ്കരാചാര്യരുടെ ഗീതാ മഹാത്മ്യം കൂടി വായിച്ചിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പഠേത് പ്രയതഃ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പഠേത് പ്രയതഃ. അതായത് ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങള് വേണ്ടവണ്ണം പിന്തുടരുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകാനും ഭയശോകാദിവർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും മുക്തനാകാനും അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കാനും സാധിക്കും. അപ്പോൾ നമ്മളെ ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കാണ്, പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ജീവിതത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തി നേടാനും ഭയങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും മോചനം നേടാനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത പഠനം കൊണ്ട് നമുക്ക് സാധിക്കും. ഗീതാധേന ശീലസ്യ പ്രാണായാമാപരസ്യ ച നൈവ സന്തി ഹി പാപാനി പൂർവജന്മാകൃതാനി ച. ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കില്ല. അപ്പൊ ആരാണോ ആത്മാർത്ഥമായിട്ട് ഗൗരവമായിട്ട് ഭഗവത്ഗീത വായിക്കുന്നത്, അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്ത് ബാധിക്കുന്നില്ല? പാപങ്ങളുടെ ഫലം ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഗൃഗീതാമൃത സ്നാനം സംസാരമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്താൽ നമുക്ക് എന്ത് സാധിക്കും? ദേഹശുദ്ധി വരുത്താനായിട്ട് സാധിക്കും. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തില് ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും എന്താണ്? നശിച്ചു പോകാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മൾ കുളിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അഴുക്കുകൾ പോകും, ദേഹശുദ്ധി വരുത്തും. അതേപോലെ തന്നെയാണ് ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്താലോ നമ്മുടെ ഭൗതിക ജീവിതത്തിലെ തന്നെ എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും. ഗീതാസുഗീത കർത്തവ്യ കിമന്യേ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്നാദ്വിനിസൃത. അപ്പൊ ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്തു കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? വേറൊരു വേദസാഹിത്യം പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വേണ്ട? വേറൊരു സാഹിത്യത്തിന്റെ ആവശ്യമില്ല. ഒരൊറ്റ ഗ്രന്ഥം, അതെന്ത് മാത്രം മതി? ഭഗവത്ഗീത മാത്രം മതി. ഭഗവത്ഗീത മാത്രം മതി, വേറൊരു ഗ്രന്ഥത്തിന്റെ ആവശ്യം തന്നെ നമുക്ക് ഇല്ല. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താദി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഇപ്പൊ ഗംഗാജലം പാനം ചെയ്യുന്നവന് എന്ത് ലഭിക്കും? എന്ത് സാധിക്കും? മോക്ഷം പ്രാപിക്കും. അപ്പൊ ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാനാണ്? അപ്പോ ഭഗവത്ഗീത നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഭഗവത്ഗീത കൊണ്ട് നമ്മുടെ ഭൗതികമായ മാലിന്യങ്ങളെല്ലാം അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് ആ ഭഗവത്ഗീത. അപ്പൊ നമുക്ക് പിന്നെ ആ ഭഗവത്ഗീത പാനം ചെയ്യുന്നവനെ കുറിച്ച് പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. സർവോപനിഷദോ ഗാവോ ധോക്ത ഗോപാലനന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത്, ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. ഇപ്പൊ ഗോപകുമാരൻ എന്ന പ്രശസ്തനായ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാനെ, ആ കൃഷ്ണൻ എന്ന പശുവിനെ കറക്കുമ്പോ അർജുനൻ പശുക്കിടാവിനെ പോലെ എന്ത് ചെയ്യാണ്? ആ ദുഗ്ധം, ആ പാല്, അമൃത തുല്യമായിട്ടുള്ള പാല് പാനം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ
ഒരു പശുവിനെ പോലെ, പശുവിനെ കറക്കാണ് ഭഗവാൻ. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെ എന്ത് ചെയ്യാണ്? ആ പാല് പാനം ചെയ്യാണ് ചെയ്യുന്നത്. ഏകം ശാസ്ത്രം ദേവകി പുത്രഗീതം ഏകോ ദേവോ ദേവകി പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. അപ്പൊ ലാസ്റ്റ് ശങ്കരാചാര്യർ എന്നതിൽ പറഞ്ഞ മഹാത്മ്യത്തില് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരേ ഒരു ഗ്രന്ഥം, ഈ കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മശാസ്ത്ര ഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയെ മാത്രം സ്വീകരിക്കണം. അതായത് ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രം, ദേവകി പുത്രനായിട്ടുള്ള പുത്രഗീതം ഭഗവത്ഗീത, ഒരൊറ്റ ഗ്രന്ഥം, പൊതുവായിട്ടുള്ള ഏകധർമ്മ ഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകി പുത്ര ഏവ. സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ ആരാണ്? ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രസ്തസ്യ നാമാനിയാനി. ഒരേ ഒരു മന്ത്രം, ഒരേ ഒരു പ്രാർത്ഥന ഏതാണ്? ഭഗവാന്റെ നാമസങ്കീർത്തനം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ ഒരേ ഒരു സേവനം എന്താണ്? ഒരൊറ്റ പ്രവൃത്തി, ഭഗവാനോടുള്ള പരമമായിട്ടുള്ള സേവനം, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനോടുള്ള ആ സേവനം, അതാണ്. അപ്പൊ ഒരേ ഒരു ദേവൻ ആരാണ്? ഭഗവാനാണ്, ശ്രീകൃഷ്ണനാണ്. ഒരേ ഒരു ഗീതം എന്ന് പറയുന്നത് ഭഗവാൻ ഉപദേശിച്ച ഭഗവത്ഗീതയാണ്. ഒരേ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഭഗവാന്റെ നാമമാണ്. ഒരേ ഒരു സേവനം എന്ന് പറയുന്നത് ഭഗവാന് സേവനമാണ്. അപ്പൊ ഇത്രയും നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നത് ഭഗവത്ഗീത മഹാത്മ്യം എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിട്ട് നമ്മൾ തുടങ്ങാം. അത് ഒടിച്ചു പറഞ്ഞു വെച്ചാൽ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ നമ്മൾ അധ്യായത്തിലേക്ക് കടക്കാണ്. അപ്പൊ അധ്യായം അർജുന വിഷാദ യോഗം. അധ്യായം 1 അർജുന വിഷാദ യോഗം. അപ്പൊ അധ്യായത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഭഗവത്ഗീത അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. 5000 വർഷങ്ങൾക്ക് മുമ്പ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നത്. ഉപദേശിച്ചു കൊടുക്കാൻ അതിനുണ്ടായ കാരണം ഒരേ വംശപരമ്പരയിൽപ്പെട്ട 2 കുടുംബത്തിലുള്ളവർ, കൗരവരും പാണ്ഡവരും. അതായത് ഒന്ന് ധൃതരാഷ്ട്ര മക്കള് കൗരവര്, പാണ്ഡുവിന്റെ മക്കള് പാണ്ഡവര്. അപ്പൊ അവര് എന്താണ്, ധൃതരാഷ്ട്രയുടെ മക്കൾക്ക്, അതായത് ദുര്യോധനും പിന്നെ ദുശാസനും ദുശ്ശളവരൊക്കെയാണ് ധൃതരാഷ്ട്രയുടെ മക്കള്. ആ സ്ഥാനമാനങ്ങളോടും രാജ്യത്തിനോടൊക്കെ ഉള്ള അത്യാഗ്രഹം മൂലം അവരെന്താണ്, പാണ്ഡവർക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള യാതൊരു അവകാശങ്ങളും കൊടുക്കാതെ എല്ലാതും അവരുടെ അടക്കി പിടിച്ചു വച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ കുറെ പാണ്ഡവരെ ഇവർ ഉപദ്രവിച്ചു. അങ്ങനെ വനവാസം കഴിഞ്ഞു. 13 വർഷം വനവാസം, 1 വർഷം അജ്ഞാതവാസം ഒക്കെ കഴിഞ്ഞ് ഇവർ വന്നപ്പോ ഇവര് എന്ത് ചോദിച്ചു? 5 രാജ്യങ്ങൾ ചോദിച്ചു, പകുതി രാജ്യം ചോദിച്ചു, 5 ഗ്രാമം ചോദിച്ചു. ഇതൊന്നും ആര് കൊടുത്തില്ല? ദുര്യോധനൻ കൊടുത്തില്ല. അതായത് ഒരു സൂചി കുത്താനുള്ള ഒരു സ്ഥലം പോലും കൊടുക്കില്ല എന്നാണ് ആര് പറയുന്നത്? ദുര്യോധനൻ പാണ്ഡവരോട് പറയുന്നത്. അപ്പോ അങ്ങനെ സന്ധി സംഭാഷണത്തിനായിട്ട് ആര് പോകും? ഭഗവാൻ പോകും. ഭഗവാൻ കൃഷ്ണൻ പോയെങ്കിലും അതും അവിടെ ഫലവത്തായില്ല. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് യുദ്ധത്തിന്റെ ആവശ്യം വരുന്നത്. യുദ്ധം ചെയ്യാതെ വേറൊരു മാർഗം ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ ആ യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ആ യുദ്ധത്തിന് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് യുദ്ധഭൂമിയിൽ അർജുനൻ ഭഗവാനോട് പറയാണ്, 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്താൻ പറഞ്ഞ് ആ രഥം നിർത്തി ആ എതിർവശത്ത് നിൽക്കുന്നവരെ കണ്ടപ്പോൾ അവര് ആ യുദ്ധം ചെയ്യാനായിട്ട് തനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നവരെ കണ്ട് പകച്ച് പ്രയാസം കൊണ്ട് വിഷമത്തോടെ യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞിരിക്കുന്ന, അത്രയും ധർമ്മസങ്കടത്തിൽ നിൽക്കുന്ന അർജുനനാണ് ഇവിടെ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അതായത് ആ യുദ്ധഭൂമിയിലെ തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മിത്രങ്ങളെയും എല്ലാവരെയും കണ്ട് അവരോട് യുദ്ധം ചെയ്യാൻ തനിക്ക് പറ്റില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് പകച്ചു നിൽക്കുന്നൊരവസ്ഥ, എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നൊരവസ്ഥയിലാണ് ഭഗവാൻ എന്തുപദേശിക്കുന്നത്? അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവത്ഗീത. അതായത് നമ്മുടെ ജീവിതത്തില് നമുക്ക് അത്തരത്തിലൊരു സിറ്റുവേഷൻ ഉണ്ടാകുന്ന സമയത്താണ് ഇവിടെ ആര് ഉപദേശിക്കും? അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും ഇതേപോലത്തെ പല സിറ്റുവേഷനും. അപ്പൊ നമുക്ക് എല്ലാവർക്കും അർജുനന് കൊടുത്ത ഉപദേശങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരേപോലെ തന്നെ ബാധകമായിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിനി അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 1 അർജുന വിഷാദ യോഗം. അപ്പൊ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് പറഞ്ഞതാണ്. ഇനിയാണ് ഭഗവത്ഗീത അധ്യായത്തിലേക്ക് നമ്മൾ പോകുന്നത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് സ്പീഡ് കൂടുതലാണോ കുറവാണോ ഓക്കെ ആണോ ഒന്ന് പറയാവോ? ഇനി അധ്യായം തുടങ്ങാണ്. കുറച്ച് ഫാസ്റ്റ് ആണ്, ഒന്ന് കുറയ്ക്കണം. കുഴപ്പമില്ല, എല്ലാരും അഭിപ്രായം പറഞ്ഞോട്ടെ.
ഓക്കെയാണ്, മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി അധ്യായത്തിലേക്ക് കടക്കാം നമുക്ക്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാലും മതി. നിങ്ങൾ ഇട്ട സ്പീഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പൊ ഒന്ന് സ്ലോ ചെയ്യാം. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 1 അർജുന വിഷാദ യോഗം, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചു കൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? അപ്പോൾ ഇവിടെ ഫസ്റ്റ് ഭഗവത്ഗീത തുടങ്ങുന്നത് ധൃതരാഷ്ട്രയുടെ ഈ ചോദ്യത്തിലൂടെയാണ് ഭഗവത്ഗീത തുടങ്ങുന്നത്. അപ്പൊ ധൃതരാഷ്ട്ര ചോദിക്കുകയാണ്, ഹേ സഞ്ജയ, സഞ്ജയനോടാണ് ചോദിക്കുന്നത്. സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തില് യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രരും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ സഞ്ജയന്റെ റോൾ അവിടെ എന്താണ്? സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. അപ്പൊ സഞ്ജയന്റെ ഗുരുവായിട്ടുള്ള വ്യാസ മഹർഷിയിൽ നിന്ന് വ്യാസദേവന്റെ ശിഷ്യനാണ് സഞ്ജയൻ. അപ്പൊ അദ്ദേഹത്തിൽ നിന്നും എന്ത് കിട്ടിയിട്ടുണ്ട്? ദിവ്യ ചക്ഷുസുകൾ, ദിവ്യമായിട്ടുള്ള ചക്ഷുസുകൾ കിട്ടിയിട്ടുണ്ട്, നേത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നത്, യുദ്ധഭൂമിയിൽ യുദ്ധത്തിനായി ഒന്നിച്ചു കൂടിയിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു എന്നുള്ളത് സഞ്ജയനോട് ധൃതരാഷ്ട്ര ചോദിക്കാൻ കാരണം, സഞ്ജയന് എന്തുണ്ട്? ദിവ്യ ചക്ഷുസുകൾ. അതായത് നമ്മളിപ്പോ വീട്ടിൽ ഇരുന്നിട്ട് TV കാണുന്നത് പോലെ, പല സ്ഥലത്ത് നടക്കുന്ന കാര്യങ്ങള് TV-യിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പോലെ സഞ്ജയന് ഈ ദിവ്യ ചക്ഷുസ്, ദിവ്യമായ നേത്രങ്ങൾ കൊണ്ട് ഈ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ധൃതരാഷ്ട്ര പ്രത്യേകത എന്താണ്? ധൃതരാഷ്ട്ര ജന്മനാ തന്നെ അന്ധനാണ്, അദ്ദേഹത്തിനൊന്നും കാണാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹം കുരുക്ഷേത്ര ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്നത് ആരിലൂടെയാണ്? സഞ്ജയനിലൂടെയാണ് അറിയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അറിയേണ്ടത് എന്താണ്? എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു? എന്റെ മക്കളെ കുറിച്ചാണ് ആർക്കറിയേണ്ടത്? അവിടെ മാമക്ക പാണ്ഡവ, മാമക്ക എന്ന് പറഞ്ഞത്, അതായത് എന്റെ ആ ഒരു സ്വാർത്ഥ മനോഭാവമാണ് അവിടെ മനസ്സിലാക്കി തരുന്നത്. എന്ത് ചെയ്തു എന്നുള്ളതാണ് ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. അപ്പൊ പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ, ആ കുരുക്ഷേത്ര ഭൂമിയെയും കൂടി വിശേഷം പറയുന്നുണ്ട്, പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തിൽ എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സഞ്ജയൻ അതിന് മറുപടി കൊടുക്കുന്നത് എന്താണ്? പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയിട്ടുള്ള ആ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് എന്ത് ചെയ്യാണ്? ആചാര്യന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് പറഞ്ഞത് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പോൾ ദുര്യോധനൻ പറയാണ്. ദുര്യോധനൻ എന്താ പറയുന്നത്? അല്ലയോ ആചാര്യ. ദുര്യോധനന്റെ ആചാര്യൻ ആരാണ്? ദ്രോണാചാര്യർ. അപ്പൊ ദ്രോണാചാര്യരുടെ അടുത്ത് പറയാണ്, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായിട്ടുള്ള ദ്രുപദന്റെ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരോട് പറയുന്നത്. എന്തുകൊണ്ടാണ് ദ്രോണാചാര്യരോട് അങ്ങനെ പറയുന്നത്? കാരണം ഈ ദ്രോണാചാര്യരും ദ്രുപദനും തമ്മില് രാഷ്ട്രീയ വൈരാഗ്യമുണ്ട്. ഇവര് തമ്മില് രാഷ്ട്രീയ വൈരാഗ്യമുണ്ട്. അപ്പൊ രാഷ്ട്രീയ വൈരാഗ്യം ഉള്ളത് കൊണ്ട് തന്നെ ദ്രുപദന്റെ പുത്രനാണ്. ദ്രുപദന്റെ പുത്രന്റെ പേര് ഇവിടെ പറയുന്നില്ല, പക്ഷെ ദ്രുപദപുത്രൻ ഇവിടെ പറയുന്നുള്ളൂ അല്ലെ. അപ്പൊ ദ്രുപദനും ദ്രോണാചാര്യൻ തമ്മില് രാഷ്ട്രീയ വൈരാഗ്യം ഉള്ളത് കൊണ്ട് ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് ഒരു യാഗം ചെയ്തിട്ട് ദ്രുപദ രാജാവ് എന്ത് ചെയ്തു? ഒരു പുത്രനെ നേടി. ആ പുത്രനാണ് ദ്രുപദന്റെ പുത്രൻ എന്ന് പറയുന്നത്. ദൃഷ്ടിദുമ്നനാണ് ആ പുത്രൻ. ദ്രുപദൻ എന്ന് വെച്ചാല് ദ്രൗപദിയുടെ പിതാവ് കൂടിയാണ്. അപ്പൊ ദൃഷ്ടിദുമ്നെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ദൃഷ്ടിദുമ്നൻ എന്ന് പേരെടുത്ത് പറയാതെ ദ്രുപദപുത്രൻ എന്ന് പറയുന്നത് കാരണം ദേഷ്യം ആരോടാണ്? വൈരാഗ്യം ആരോടാണ്? ദ്രുപദനോടാണ് അല്ലെ. അപ്പൊ
മറ്റേതാരാണ്? ശിഷ്യനാണ്. അതായത് ദ്രുപദന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ ദൃഷ്ടതുമ്നൻ ദ്രോണാചാര്യരുടെ ശിഷ്യനാണ്. ശിഷ്യനോട് ഗുരുവിന് സ്നേഹം ഉണ്ടാവും. പക്ഷെ മറ്റേതാരാണ്? ശത്രുവാണ്. അപ്പോൾ ദേഷ്യമായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നയതന്ത്രപരമായിട്ടാണ് ഇവിടെ ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ആ പുത്രനെ നേടി. അപ്പൊ അതിനുശേഷം ഈ ദ്രുപദൻ എന്ത് ചെയ്തു? ആ ആയുധമുറകളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നത് ആരുടെ അടുത്തേക്ക് തന്നെയാണ്? ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ പറഞ്ഞയച്ചപ്പോൾ അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കർത്തവ്യം ശരിയായ രീതിയിൽ തന്നെ അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹം ദ്രുപദന്റെ പുത്രന് എല്ലാവിധത്തിലുള്ള ആയുധമുറകളെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അതിനുശേഷം ഇപ്പോ പാണ്ഡവ സൈന്യത്തെ നയിക്കുന്നത് ആരാണ്? ഈ ദ്രുപദന്റെ പുത്രനാണ്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ എടുത്തു പറയുന്നത്, ആ ദ്രുപദ പുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള അങ്ങയുടെ ശിഷ്യൻ എന്ന് പറയുന്നത് ഇവിടെ ഇഷ്ടത്തോടെയല്ല പറയുന്നത് ദുര്യോധനൻ. ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ എന്ന് ആര് പറയുന്നത്? ദുര്യോധനൻ ഗുരുവിനോട് പറയുന്നത്. കാരണം ഗുരു ചെയ്തത് ശരിയല്ല എന്നുള്ളതാണ് ഇവിടെ ആര് ഉദ്ദേശിക്കുന്നത്? ദുര്യോധനൻ ഉദ്ദേശിക്കുന്നത്. ഇനി 4 മുതലുള്ള ശ്ലോകങ്ങളില് 2 സൈന്യത്തിൽ ഇവിടെ പറഞ്ഞത് അതാണല്ലോ, പാണ്ഡവ സൈന്യത്തെ നോക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ പാണ്ഡവ സൈന്യത്തെ കുറിച്ച് വിശദമാക്കി കൊടുക്കുകയാണ്. ആരൊക്കെയാണ് പാണ്ഡവ സൈന്യത്തിലുള്ളതെന്ന് ദുര്യോധനൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ സൈന്യത്തിൽ ദുര്യോധനന്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്നുള്ളതും പറയുന്നതാണ്. ഇനിയുള്ള ശ്ലോകങ്ങളിൽ മുഴുവൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നതാണ്. അപ്പൊ അത് നമ്മൾ മാറ്റിയിട്ട് ബാക്കിയുള്ള ഭാഗമാണ് ഇനി പോകുന്നത്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ധത്മൗ മഹാശംഖം ഭീമകർമാവൃകോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി, അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖുമൂതി. അപ്പോൾ ഇവിടെ പറയുന്നത് കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി. അപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേരാണെന്ത്? പാഞ്ചജന്യം. ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം. അർജുനൻ ദേവദത്തം, അർജുനന്റെ ശംഖാണ് ദേവദത്തം. പിന്നെ ദുഷ്കര കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖൂതി. അപ്പൊ ഭീമന്റെ ശംഖാണ് എന്ത്? പൗണ്ഡ്രം എന്ന് പറഞ്ഞു. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കിയതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ ശംഖുകളെടുത്ത് മുഴക്കി. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം. പിന്നെ ദുഷ്കര കർമ്മങ്ങളിൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത പ്രവർത്തികൾ ആർക്ക് ചെയ്യാൻ സാധിക്കും? ഭീമന് ചെയ്യാൻ സാധിക്കും. അങ്ങനത്തെ കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ഭീമൻ ഭോജനപ്രിയനുമായിട്ടുള്ള ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖുതി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ യുദ്ധത്തിന്റെ മുന്നോടിയായിട്ട് ശംഖ് മുഴക്കാണ് ഇവിടെ ഓരോരുത്തരും. അനന്ത വിജയം രാജ കുന്തി പുത്രോധി യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദുമ്നോ വിരാടശ്ച സാത്വികീശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹോ ശംഖാൻ ദത്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി. അപ്പോ യുധിഷ്ഠിരന്റെ ശംഖാണ് അനന്തവിജയം. നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ എല്ലാവരും അവരവരുടെ ശംഖുകൾ എടുത്തു മുഴക്കി. ഇപ്പൊ യുധിഷ്ഠിരന്റെ ശംഖ് അനന്തവിജയം. നകുല സഹദേവന്മാര് പാണ്ഡവരുടെ 5 പേര്, അതില് നകുലനും സഹദേവനും സുഘോഷവും മണിപുഷ്പകവും അവരുടെ ശംഖുകള്. പിന്നെ വില്ലാളി വീരനായിട്ടുള്ള കാശിരാജാവ്, മഹാരഥനായിട്ടുള്ള ശിഖണ്ഡി, ദൃഷ്ടദുമ്നൻ, വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാര് എല്ലാവരും എന്ത് ചെയ്തു? അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. അപ്പോൾ യുദ്ധം തുടങ്ങാൻ പോകാണ്. അപ്പൊ യുദ്ധഭൂമിയിൽ ഭയങ്കര കോലാഹലായി. എല്ലാവരും അവരവരുടെ ശംഖുകള് മുഴക്കാണ് ചെയ്യുന്നത്. സഘോഷാധാർത്ഥ രാഷ്ട്രാണാം ഹൃദയാനീവ ധാരയത് നപശ്ച പൃഥിവീം ചൈവ തുമൂലഭ്യന്നുനാഥയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലികൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പൊ ഇവിടെ എന്ത് ചെയ്തു? 2 കൂട്ടരും ശംഖുനാദം മുഴക്കി. പാണ്ഡവരും ശംഖുനാദം മുഴക്കി, കൗരവരും ശംഖുനാദം മുഴക്കി. അപ്പോ ഈ
രണ്ട് സ്ഥലത്തു നിന്നുള്ള ഈ ശംഖുനാഥ കോശം, ഈ നാദകോശം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റിലുകൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ശംഖുനാഥം കേട്ടപ്പോ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ എന്ത് പറയുന്നില്ല, പാണ്ഡവരുടെ ഹൃദയം പിളർന്നു എന്ന് പറയുന്നില്ല, ധൃതരാഷ്ട്രയാണ് എടുത്ത് പറയുന്നത്. എന്തുകൊണ്ടാണത്? പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം. കാരണം അർജുനനും പിന്നെ ആരാണ്, നകുലനും സഹദേവനും അല്ലെങ്കിൽ ഭീമനും യുധിഷ്ഠിരനും എല്ലാവർക്കും ഭഗവാനിലുള്ള വിശ്വാസം. അതുകൊണ്ട് അവർക്ക് എന്തില്ല, അവരുടെ ഹൃദയം പിളർന്നില്ല. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് എന്ത് പിളർന്നു എന്നിവിടെ പറയുന്നത്. ഇനി അർജുനൻ എന്താ പറയുന്നത്? അപ്പൊ ഇതുവരെ ഇപ്പൊ നമ്മൾ പറഞ്ഞത് എന്താണ്? ഫസ്റ്റ് തുടങ്ങുന്നത് ധൃതരാഷ്ട്ര ചോദിക്കാണ്, എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ധൃതരാഷ്ട്ര ആരോടെ ചോദിച്ചത്? സഞ്ജയനോട് ചോദിച്ചു. അപ്പൊ സഞ്ജയനോട് ചോദിക്കുമ്പോ സഞ്ജയൻ പറയാണ്, എന്താണ് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാണ് അല്ലെ, ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് ദുര്യോധനൻ ആ യുദ്ധത്തിലുള്ളവരെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നതായിട്ട്, ആരൊക്കെയാണ് യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഓരോരുത്തരും അവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കാൻ തുടങ്ങി. അപ്പോൾ ഓരോരുത്തരുടെ ശംഖുകളെ പേരുകൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ശംഖുനാഥം മുഴക്കിയപ്പോൾ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് വരെയാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി അർജുനൻ പറയാണ്, അർജുന ഉവാച സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേത്താൻ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. ഇവിടെ പറയുന്നു, ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ പറയാണ്, അർജുനൻ ഭഗവാനോട് പറയാണ്. എന്തുകൊണ്ടാണ് ഭഗവാനോട് പറയണത്? ഭഗവാൻ ഇവിടെ പാർത്ഥ സാരഥിയാണ്. അർജുനന്റെ ഒരു പേരാണ് പാർത്ഥ എന്ന് പറയും അർജുനന്. അപ്പൊ പാർത്ഥന്റെ സാരഥിയായിട്ടാണ് ഇവിടെ ആരിയിരിക്കുന്നത്? ഭഗവാൻ. അർജുനന്റെ രഥം തെളിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനോട് പറയാണ്, ഹേ അച്യുത എന്നാ വിളിക്കുന്ന ഭഗവാൻ ഇവിടെ. ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ എന്ത് വേണം? ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേര് കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധം ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ട് ആരൊക്കെയാണ് വന്നിരിക്കുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. വേപദുശ്ച, അങ്ങനെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? അർജുനൻ പറഞ്ഞ പോലെ ആ രഥം കൊണ്ട് നിർത്തിക്കൊടുത്തു. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചു? വേപദുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം ശ്രംസദേ ഹസ്താത്വൈവ പരിദഹ്യതേ. അപ്പൊ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തിയപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ അർജുനൻ പറഞ്ഞ പോലെ ഭഗവാൻ എന്താ ചെയ്തു? നേരെ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തിക്കൊടുത്തു. അപ്പൊ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. അർജുനന്റെ കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം, അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം. അർജുനന്റെ വില്ല് ആ ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി വീഴുന്നു, തൊലി ചുട്ടു നീറുന്നു. അപ്പൊ അർജുനന് വളരെയധികം പ്രയാസം, പല രീതിയിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടാണ് ഇവിടെ. എന്നിട്ട് എന്താ പറയുന്നത്? നച്ചാ ശക്നോമ്യവസ്ഥാതും ഭ്രമതീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്, എനിക്കിവിടെ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. മാത്രമല്ല എനിക്ക് എന്താ സംഭവിക്കുന്നത്? ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ് ചെയ്യുന്നത്. എൻ്റെ മനസ്സാണെങ്കിൽ ചുറ്റിക്കറങ്ങാണ്. പിന്നെന്താ പറഞ്ഞത്? കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പോൾ ഞാൻ ചുറ്റും കാണുന്നത് എന്താണ്? ദൗർഭാഗ്യത്തിന്റെ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത്. കാരണം അർജുനനെ ഇവരൊക്കെ കണ്ടോടുകൂടി അർജുനന്റെ സമനില തെറ്റി, അർജുനന്റെ മനസ്സ് ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. അങ്ങനെ വളരെയധികം കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം വഴുതി വീണു, തൊലി ചുട്ടു നീറുന്നു എന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞത് നമ്മള്. അപ്പൊ അർജുനന്റെ വിഷാദത്തിന് 5 കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഭക്തന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? മൃദുല ഹൃദയത്വം. ഹൃദയം ഭയങ്കര മൃദുലതായിരിക്കും, എല്ലാവരോടും ഭയങ്കര കാരുണ്യായിരിക്കും. പിന്നെ ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ. അപ്പൊ അർജുനൻ പറയുന്ന കാരണങ്ങളാണ് ഭൗതികമായ സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. നോക്കാം നമുക്ക്. ഒന്നാമത്തത് അർജുനന്റെ മൃദുല ഹൃദയത്വം.
अर्जुन उवाच दृष्टे मम स्वजनं कृष्ण युयुत्सुं समुपस्थितं सीतन्ति मम गात्राणि മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റാതെ യുദ്ധം പെടുന്ന അർജുനൻ ആകെ തളർന്ന് മനസ്സ് ചുറ്റിക്കറങ്ങുന്നു എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ അർജുനൻ പറയുന്നത് എന്താണ് ഇവിടെ? യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എൻ്റെ അവയവങ്ങളെല്ലാം തളരാണ്, എൻ്റെ മുഖം വരളാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടതുകൊണ്ട് അർജുനൻ എന്ത് സംഭവിച്ചു? അർജുനന്റെ അവയവങ്ങളൊക്കെ തളരാനും മുഖം വരളാനും തുടങ്ങി. അടുത്തതിൽ പറഞ്ഞ എന്താണ്? നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാകട്ടെ സുഖമാകട്ടെ എനിക്ക് വേണ്ട. അപ്പോൾ അർജുനൻ പറയാണ്, ഈ ബന്ധുക്കളെ ഈ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് നമുക്ക് എന്ത് ഗുണം ഉണ്ടാവാണ് പോകുന്നത്? അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഭഗവാനോട് പറയാണ് അർജുനൻ, എനിക്ക് ആ വിജയം വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്നാണ് അർജുനൻ പറയുന്നത്. കാരണം യുദ്ധം എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം? രാജ്യത്തിന് വേണ്ടിയിട്ടാണ് യുദ്ധം നടക്കുന്നത് അല്ലെ. അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് ആ രാജ്യം വേണ്ട. അങ്ങനെ യുദ്ധത്തില് ഈ ബന്ധുക്കളെ മുഴുവൻ കൊന്നിട്ട് കിട്ടുന്ന ആ രാജ്യം എനിക്ക് വേണ്ട. നമുക്ക് അതുകൊണ്ട് എന്ത് ഗുണം ഉണ്ടാവാനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. അതുകൊണ്ട് എന്ത് വേണ്ട നമുക്ക്? അങ്ങനെ ഒരു വിജയവും വേണ്ട, അങ്ങനെ ഒരു യുദ്ധവും വേണ്ട എന്നാണ് ഇവിടെ അർജുനൻ പറഞ്ഞത്. അതായത് ഭൗതികമായ സുഖാനുഭവങ്ങളാണ് ഇതൊക്കെ അർജുനൻ പറയുന്നത്. അതൊന്നും എനിക്ക് വേണ്ട എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. പിന്നെന്താ പറയുന്നത്? പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതതായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സപാണ്ഡവാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പോൾ അർജുനൻ ഭഗവാനോട് പറയാണ്, പാപമല്ലേ, കാരണം അക്രമികളാണ് ഇവര്, അത് നമുക്കറിയാം, ഇവർ അക്രമികളാണ്, ഇവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ അങ്ങനത്തെയാണ്. പക്ഷെ എന്നാലും ഇവരെ കൊന്നാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്കും പാപം കിട്ടും, ഞങ്ങൾക്ക് പാപം കിട്ടുമെന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. ഈ ധൃതരാഷ്ട്ര പുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്ന് പറയുന്നത് നമുക്കുചിതമായൊരു കാര്യമല്ല. നമുക്ക് എന്താണ്, ഈ ബന്ധുക്കളെ കൊന്നിട്ട് നമുക്ക് എന്ത് നേടാനാണ്? എങ്ങനെയാണ് നമുക്ക് സുഖിക്കാൻ സാധിക്കുക എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കാരണം ഇവർ അക്രമികളായിരിക്കാം, പക്ഷെ ഇവരെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടും. അപ്പൊ 3 കാര്യങ്ങൾ ഇപ്പൊ അർജുനൻ പറഞ്ഞു. ഒന്ന്, അർജുനന്റെ അമൃതല ഹൃദയത്വം നമ്മൾ കണ്ടു, മറ്റുള്ളവരെ വധിക്കാനായിട്ട് അർജുനൻ ഒട്ടും ഇഷ്ടമില്ല എന്നുള്ളത്. രണ്ടാമത്തത് പറഞ്ഞു ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങൾ, അതായത് ഇവരൊക്കെ വധിച്ചിട്ട് ആ രാജ്യം കിട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? നമുക്ക് ആ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളൊന്നും നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു. മൂന്നാമത്തെ അർജുനൻ പറയാണ്, ഇവരെ വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാപം കിട്ടൂലേ എന്നാണ് ആര് പറയുന്നത്? അർജുനൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത്, നമ്മളെ ഭഗവത്ഗീതയിൽ പറയുന്നു, വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരെ നമുക്ക് അക്രമികൾ പറയാം. നമ്മുടെ ശാസ്ത്രപ്രകാരം 6 തരത്തിലുള്ള അക്രമികളുണ്ട്. ഇവരെ വധിക്കുന്നത് പാപമല്ല എന്നാ പറയുന്നത്. ഒന്ന്, വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. ഇത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല. അപ്പൊ ഈ പറഞ്ഞ പ്രവർത്തികളൊക്കെ ചെയ്യുന്നവരാരാണ്? അക്രമികളാണ്, പാപികളാണ്. വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, അന്യന്റെ ഭാര്യ അപഹരിക്കുക. നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നതാണ്. പ്രമാണങ്ങളിൽ, വൈദിക പ്രമാണങ്ങളിൽ പറയുന്നു, ഈ പറഞ്ഞ 6 പ്രവർത്തികൾ ചെയ്യുന്നവരാരാണ്? അക്രമികളാണ്. ഇവരെ നമുക്ക് വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. ഭീമന് വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കി, വീട് അരക്കില്ലത്തിന് തീ കൊടുത്ത് അവരെ വധിക്കാൻ നോക്കി, മാരകായുധങ്ങൾ കൊണ്ട് അവരെ ആക്രമിച്ചു, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, ഇത് രണ്ടുമാണ് ഇപ്പൊ ചെയ്യുന്നത്. അന്യന്റെ ഭാര്യ അപഹരിക്കുക, ദ്രൗപദി ഉപദ്രവിച്ചത്, ഇതൊക്കെ ആര് ചെയ്തിട്ടുണ്ട്? ഈ ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരാരാണ്? അക്രമികളാണ്. അപ്പൊ ഇവരെ വധിക്കുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ എന്തില്ല? പാപമില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്. പിന്നെ 4ാമത്തെ പോയിന്റ് ആയിട്ട്, അപ്പൊ 3 പോയിന്റ് നമ്മൾ പറഞ്ഞു. ഒന്ന്, മൃദുല ഹൃദയത്വം, രണ്ടാമത്തത് ഭൗതികമായ സുഖാനുഭവങ്ങള്, മൂന്നാമത്തത് പാപമല്ലേ എന്ന് ചോദിച്ചു. ഇനി 4ാമത്തത് പറയുന്നത് കുടുംബ പാരമ്പര്യം.
അധർമാഭിഭവാത് കൃഷ്ണ പ്രത്യുഷ്യന്തി കുലസ്ത്രിയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിർന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, വാർഷ്ണേയ എന്ന് പറഞ്ഞാല് വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പോൾ അർജുനൻ ഭഗവാനോട് പറയാണ്, കുലത്തില് അധർമ്മം മുന്നിട്ട് നിന്നാൽ എന്താ സംഭവിക്കുക? സ്ത്രീകൾ ദുഷിച്ചു പോകും. പിന്നെ ഭഗവാനെ വിളിക്കുകയാണ്, ഭഗവാന്റെ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ എന്ത് സംഭവിക്കും? ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അപ്പൊ അത് കാരണം കൊണ്ട് കുടുംബ പാരമ്പര്യമൊക്കെ ഇല്ലാതായി പോകും. അപ്പൊ അവിടെ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? യുദ്ധത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. അതായത് ഒരു യുദ്ധം, ഒരു രാജ്യത്ത് എന്തെങ്കിലും പ്രതിസന്ധി വന്ന് യുദ്ധം ചെയ്യേണ്ടി വരുമ്പോ ആ യുദ്ധം ചെയ്യാൻ പോകുന്നത് ആരാണ്? ആ ഓരോ കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളായിരിക്കും യുദ്ധത്തിന് പോകുന്നത്, അല്ലെ? പൗരന്മാരായിരിക്കും. ഒന്നുകിൽ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ മകനായിരിക്കാം. അങ്ങനെ കുടുംബത്തിലെ മുതിർന്ന വ്യക്തിയായിരിക്കും, ആ പുരുഷനായിരിക്കും യുദ്ധത്തിന് പോകുന്നത്. അപ്പൊ ആ വീട്ടില് സ്ത്രീകളും കുട്ടികളും മാത്രമേ ശേഷിക്കുന്നുണ്ടാവുള്ളൂ. അപ്പൊ അവർക്ക് എന്താ സംഭവിക്കുന്നത്? അവരെ നോക്കാൻ ആളില്ലാത്ത അവസ്ഥ വരാം. അപ്പൊ അവിടെ എന്ത് സംഭവിക്കാം? സ്ത്രീകൾ ദുഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കാനൊക്കെ എന്തിനും സാധ്യതയുണ്ട്. അപ്പൊ കുടുംബ പാരമ്പര്യം തന്നെ ഇല്ലാതാകാണ് ചെയ്യുന്നത്. വർണ്ണസങ്കരം സംഭവിക്കുമെന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ അർജുനന് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് അർജുനൻ. ന ചൈത ദിക്മ കദരന്നോ ഗരീയോ യത്വാ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പോൾ അവരെ ജയിക്കുന്നതാണോ അല്ലെങ്കിൽ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ യുദ്ധമാണെങ്കിലോ നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അർജുനന് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആര് നിൽക്കുന്നത്? അർജുനൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ 3 പേരെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ ധൃതരാഷ്ട്ര നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടു, മാമക പാണ്ഡവശ്ചൈവ കിമ കുർവത സഞ്ജയ. അപ്പൊ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്ന് മാത്രമാണ് ആർക്കറിയേണ്ടത്? ധൃതരാഷ്ട്രക്ക് അറിയേണ്ടത്. അർജുനനെ സംബന്ധിച്ച് എങ്ങനെയാണ്? യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല. കാരണം തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെയാണ് യുദ്ധഭൂമിയിൽ യുദ്ധത്തിനായിട്ട് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് അവരായിട്ട് യുദ്ധം ചെയ്യാനായിട്ട് ആർക്ക് താല്പര്യമില്ല? അർജുനനില്ല. ദുര്യോധനാണെങ്കിലോ ഏതെങ്കിലും വിധത്തിൽ ഇവരെ തോൽപ്പിച്ച് ആ രാജ്യം മുഴുവൻ കൈയടക്കി വെക്കാനാണ് ആര് ശ്രമിക്കുന്നത്? ദുര്യോധന ശ്രമിക്കുന്നത്. അപ്പൊ ഓരോരുത്തരുടെ ഒരേ സാഹചര്യത്തില് വ്യത്യസ്തരായിട്ടുള്ള പ്രതികരണങ്ങൾ. അഹോബത്ത മഹത് പാപം കർത്തും വ്യവസിതാ വയം യത്രാജ്യ സുഖലോപേന ഹന്തും സ്വജനമുത്യതം. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് സ്വജനങ്ങളെ കൊല്ലുകയോ. അപ്പൊ അർജുനൻ പറയാണ്, നമ്മൾ എന്തൊരു മഹാപാപമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഈ രാജ്യം നേടി സുഖിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം ജനങ്ങളെ കൊല്ലേ. അത് ആർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അർജുനനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വജനങ്ങളെ കൊല്ലാന്ന് പറഞ്ഞാല് അത് അർജുനൻ ഒരിക്കലും ആലോചിക്കാൻ പറ്റുന്നില്ല. അർജുനൻ ഭഗവാന്റെ ഭക്തനായതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്. നേരെ മറിച്ച് ദുര്യോധനാണെങ്കിലോ ഏത് വിധത്തിലെങ്കിലും ഇവരെ തോൽപ്പിക്കാനാണ് നടക്കുന്നത്. അപ്പോൾ അർജുനൻ ചിന്തിക്കുകയാണ്, സ്വന്തം ജനങ്ങളെ കൊല്ലാന്ന് പറഞ്ഞാൽ അത് വലിയൊരു പാപമാണ് എന്നാണ് ഇവിടെ അർജുനൻ ഓർക്കുന്നത്. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യു സന്മേ ക്ഷേമതരം ഭവേത്. ധാർതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ്. അപ്പോൾ ഈ ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുതുന്നതിനേക്കാളും നല്ലത് എന്താണ്? നിരായുധനായിട്ട് കയ്യിൽ ആയുധമില്ലാത്ത സമയത്ത് പ്രതിരോധിക്കാനായിട്ട് പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവര് കൊല്ലട്ടെ. കാരണം ആരാണ്? ഈ ക്ഷത്രിയന്മാരുടെ ഒരു ധർമ്മം എന്ന് പറഞ്ഞാൽ, ക്ഷത്രിയർ എന്താണ്? അവർക്ക് പൊരുതാൻ താല്പര്യമില്ലെങ്കിൽ അവരെന്ത് ചെയ്യില്ല? അവർ യുദ്ധം ചെയ്യാനായിട്ട് ഇഷ്ടമില്ല എന്ന് വെച്ചാൽ അവർ യുദ്ധം ചെയ്യാതെ മാറി നിൽക്കും. അല്ലെങ്കിൽ അവർ കുറച്ചു സമയം യുദ്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കാം. അങ്ങനെ യുദ്ധം. അപ്പൊ അവരെ നിയമം എന്ന് പറഞ്ഞാല് കയ്യില് ആയുധം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതിരോധം ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്ത വ്യക്തിയാണെങ്കിൽ അവരായിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? യുദ്ധം ചെയ്യാൻ പാടില്ല.
ഇപ്പൊ നിരായുധനായിട്ട് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പൊരുതാൻ താല്പര്യമില്ലാതെ നിൽക്കുന്ന വ്യക്തിയോട് യുദ്ധം ചെയ്യാൻ പാടില്ല. അപ്പൊ അർജുനൻ പറയാണ് ആ നിയമം പാലിക്കണ്ട, അവരെന്നെ കൊന്നോട്ടെ, എന്നാലും എനിക്ക് വിരോധമില്ല, ഞാൻ എന്തിനു തയ്യാറല്ല, യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ഞാൻ നിരായുധനായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന സമയത്ത് എന്നെ കൊന്നോട്ടെ, എന്നെ കൊല്ലട്ടെ എന്ന് വെക്കുന്നതാണ് നല്ലതെന്നാണ് അർജുനൻ പറയുന്നത്. ഇവിടെ സഞ്ജയ ഉവാച, സഞ്ജയൻ പറയാണ്, കാരണം സഞ്ജയനോട് ചോദിക്കുകയാണല്ലേ ധൃതരാഷ്ട്രം. അപ്പൊ സഞ്ജയൻ പറയാണ് ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. അപ്പൊ സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാണ്, ഇത്രയും പറഞ്ഞുകൊണ്ട് അർജുനൻ എന്ത് ചെയ്തു, ആ കയ്യിലിരിക്കുന്ന വില്ലും ശരങ്ങളും എല്ലാം താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായിട്ട് തേരിലിരിക്കുകയാണ്. യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ തേരിലിരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറെ കാര്യങ്ങൾ ഇതില് ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. അർജുനൻ വിജയിക്കുമെന്ന് പറയുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് സോർട്ട് ചെയ്ത് പറയാം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞു ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നാണ് പറഞ്ഞത് അല്ലെ. ആ ധർമ്മക്ഷേത്രം എന്ന് പറയുന്നത് കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. ധർമ്മഭൂമിയിൽ എന്ത് മാത്രമേ വിജയിക്കുള്ളൂ? എപ്പോഴും ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. അപ്പൊ ഇവിടെ ധർമ്മം ആരുടെ പക്ഷത്താണ്? അർജുനന്റെ പക്ഷത്താണ് ധർമ്മം. അപ്പൊ അർജുനൻ വിജയിക്കുമെന്നുള്ളതിന്റെ ഫസ്റ്റ് കാരണമാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. ആ കുരുക്ഷേത്ര ഭൂമി, യുദ്ധം നടക്കുന്നത് കുരുക്ഷേത്ര ഭൂമിയിലാണ്. ആ കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണ്. അപ്പോൾ അവിടെ ധർമ്മം മാത്രമേ വിജയിക്കുള്ളൂ. ആ ധർമ്മം ആരുടെ ഭാഗത്താണ്? അർജുനന്റെ ഭാഗത്ത്. പിന്നെ അർജുനൻ ഇരിക്കുന്ന രഥം, അർജുനന്റെ രഥം ദിവ്യമായിട്ടുള്ള രഥമാണത്. വെള്ളക്കുതിരകളെ പൂട്ടിയ ആ രഥം ദിവ്യമായിട്ടുള്ള രഥമാണ്. ആ രഥത്തിന് എല്ലാവരും എന്ത് മാത്രമേ ഉള്ളൂ? വിജയം മാത്രമേ ഉള്ളൂ. മൂന്നിക്കിലും വിജയം മാത്രം കൈവരിക്കാൻ സാധിക്കുന്ന രഥമാണ് ആരുടെ? അർജുനന്റെ രഥം. പിന്നെ അർജുനന്റെ ആ കൊടിമേല്, അർജുനന്റെ രഥത്തിന്റെ മേളിൽ ഒരു കൊടി കാണുന്നുണ്ട് ഓറഞ്ച് കളറിൽ. ആ കൊടിയെ സൂക്ഷിച്ചു നോക്കിയാൽ ഹനുമാൻ സ്വാമിയെ കാണാൻ സാധിക്കും നമുക്ക്. സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ഹനുമാൻ സ്വാമിയുടെ അടയാളം കപിധ്വജ, ധ്വജത്തില് കപിയുടെ ഹനുമാന്റെ അടയാളം, കൊടി അടയാളം അർജുനന്റെ വിജയം ഉറപ്പാക്കുന്ന ഒരു ലക്ഷണമാണത്. പിന്നെ വന്നിരിക്കുന്ന അർജുനന്റെ കയ്യിലിരിക്കുന്ന ഗാണ്ഡീവം എപ്പോഴും വിജയം മാത്രമേ, അമ്പൊടുങ്ങാത്തതാണത്. അതില് എപ്പോഴും എന്താണ്, അതിൽ നിന്നൊരു അമ്പെടുത്ത് ഇത് കഴിഞ്ഞാല് വിജയം മാത്രമേ അതിനുണ്ടാവുള്ളൂ, അല്ലാതെ വിജയം കാണാതെ തിരിച്ചു വരില്ല. അപ്പൊ അങ്ങനത്തെ ആയിരുന്നു അർജുനന്റെ ഗാണ്ഡീവം. പിന്നെ പറയുന്നത് തെക്ത ജീവിതം, അത് നമ്മളെ ശ്ലോകത്തിൽ കവർ ചെയ്തിട്ടില്ല. അതായത് തെക്ത ജീവിതം എന്ന് പറയുന്നത് ദുര്യോധനൻ തന്റെ ഗുരുവിനോട് പറയുന്നുണ്ട്, ആ നിൽക്കുന്നവരെല്ലാം നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് ഭാഗത്തുള്ള സൈന്യത്തെ കുറിച്ച് ഗുരുവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണെന്ന് ദുര്യോധനൻ. അപ്പൊ അതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി ജീവിതം കളയാൻ വേണ്ടി വന്നിരിക്കുന്നവരാണ് ഇവരെല്ലാവരും എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് പരോക്ഷമായിട്ട് ഇവിടെ എന്ത് പറയാണ്? ദുര്യോധനൻ പറയുന്നത് അവരുടെ പക്ഷത്തുള്ള എല്ലാവരും മരണപ്പെടുമെന്ന് പറയാണ്. അപ്പൊ അവര് മരിച്ചാൽ ആരുടെ വിജയമാണ്? അവരുടെ അർജുനന്റെ വിജയമാണെന്ന് കൂടി പറയാണ്. പിന്നെ ഇത് പറഞ്ഞു കൊടുക്കുന്നത് മോക്ഷത ഏകാദശി ദിവസമാണ് ഇത് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏകാദശിയാണ് ഭഗവാന് പ്രിയപ്പെട്ട ദിവസമാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെപ്പോഴും എന്താണ്? ഭഗവാന്റെ കാരുണ്യത്താൽ എപ്പോഴും വിജയിച്ചു കൊണ്ടിരിക്കും. പിന്നെ ഇവരുടെ കൂടെ ആരുണ്ട്? ഋഷികേശനായിട്ടുള്ള ഭഗവാനുണ്ട്. ഋഷികേശൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് ഋഷികേശൻ എന്ന് പറയും. ആ ഋഷികേശനായിട്ടുള്ള ഭഗവാൻ ആരുടെ കൂടെയുണ്ട്? പാണ്ഡവരുടെ കൂടെയുണ്ട്. പിന്നെ ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ വേറെ ആരുണ്ടാവും കൂടെ? ലക്ഷ്മി ദേവിയും കൂടെ ഉണ്ടാവും. അപ്പൊ ഭഗവാനുള്ള സ്ഥലത്താണ് ആരുണ്ടാവുക? ലക്ഷ്മി ദേവി ഉണ്ടാവുക. അപ്പോൾ ഭഗവാനും ഉണ്ടവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം. അപ്പൊ ഇതെല്ലാം കൊണ്ട് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അർജുനൻ വിജയിക്കുമെന്ന് പറയുന്ന കാരണങ്ങളാണ് ഈ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരുബ്രഹ്മാനന്ദേ ഹരിഹരി പോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്നും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നിർത്താം. നമ്മള് പറഞ്ഞത് ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് 700 ശ്ലോകങ്ങളാണുള്ളത്, 18 അധ്യായങ്ങളാണുള്ളത്. ഭഗവത്ഗീതയില് 700 ശ്ലോകങ്ങള്, 18 അധ്യായങ്ങള്. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏത് യോഗമാണ് പറഞ്ഞത്? കർമ്മയോഗം. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം. 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അങ്ങനെയാണ് 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത്.
പിന്നെ വന്നിട്ട് നമ്മൾ പറഞ്ഞു, പിന്നെ ഗീതാ മഹാത്മ്യത്തെ കുറിച്ച് ജസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ. പിന്നെ വന്നിട്ട് നമ്മൾ ഈ അധ്യായത്തിലേക്ക് കടന്നപ്പോൾ അധ്യായം തുടങ്ങുന്നത് ധൃതരാഷ്ട്ര ചോദ്യത്തിലൂടെയാണ് തുടങ്ങുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. അപ്പൊ സഞ്ജയനോട് ചോദിക്കുകയാണ്, ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഒത്തുചേർന്നിട്ടുള്ള എൻ്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും എന്ത് ചെയ്തു? കാരണം എന്തുകൊണ്ടാണ് സഞ്ജയനോട് ചോദിക്കുന്നത്? സഞ്ജയന് ഭഗവാൻ വ്യാസ മഹർഷി ദിവ്യ ചക്ഷുസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ആ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ ആർക്ക് സാധിക്കും? സഞ്ജയന് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് അത് ചോദിക്കുന്നത്. അതിനുശേഷം ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുത്ത് ആ പാണ്ഡവ സേനയുടെ തന്റെ സ്വന്തം സേനയുടെയും ശക്തിയെ കുറിച്ച് വിവരിക്കുന്ന ശ്ലോകങ്ങളാണ്. അത് നമ്മൾ എടുത്തില്ല, പക്ഷെ അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. പിന്നെ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കിയതായിട്ട് പറഞ്ഞു. ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖ് മുഴക്കി, അർജുനൻ ദേവദത്തം, പിന്നെ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖ്, പിന്നെ അനന്തവിജയം യുധിഷ്ഠിരന്റെ ശംഖ്, പിന്നെ നകുല സഹദേവന്റെ ശംഖുകൾ, സുഘോഷ മണിപുഷ്പകം അവരുടെ ശംഖുകൾ. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി. ഈ ശംഖുകൾ മുഴക്കിയപ്പോ എന്താ സംഭവിച്ചത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്ന് പറഞ്ഞു. കാരണം പാണ്ഡവർക്ക് എന്താണ്, ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ട് അവർക്കൊന്നും സംഭവിച്ചില്ല. പക്ഷെ ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് പിളർന്നു എന്ന് പറയുന്നത്. അതിനുശേഷം അർജുനൻ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്, 2 സൈന്യത്തിന്റെ നടുക്ക് കൊണ്ട് രഥം നിർത്താനായിട്ട്. കാരണം ഭഗവാൻ പാർത്ഥസാരഥിയാണ് ഇവിടെ, പാർത്ഥന്റെ സാരഥിയായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ 2 സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തി ആ യുദ്ധത്തിന് വേണ്ടി വന്നിരിക്കുന്നത് ആരൊക്കെയാണെന്ന് കാണാനായിട്ട് ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് അർജുനൻ. അങ്ങനെ അർജുനൻ പറഞ്ഞ പ്രകാരം ഭഗവാൻ 2 സൈന്യത്തിന്റെ നടുക്ക് ആ രഥം കൊണ്ട് നിർത്തി കൊടുത്തപ്പോൾ അർജുനന്റെ വിഷാദം. പിന്നെ അവിടെ പറയുന്നത്, പിന്നെ അർജുനന്റെ വിഷാദമാണ് തുടങ്ങുന്നത്. അവിടെ എന്താണ്, സ്വന്തം ബന്ധുക്കളെയും ഗുരുക്കളെയും സുഹൃത്തുക്കളെയൊക്കെ കണ്ടപ്പോൾ, ഗുരുക്കന്മാരൊക്കെ കണ്ടപ്പോൾ അർജുനൻ എന്താണ്, തളർന്നു. അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, വായ് വരളാനായിട്ട് തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം അത് കയ്യിൽ നിന്ന് വീണു. മനസ്സാണെങ്കിലോ അസ്വസ്ഥമാവാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മൾ 5 കാരണങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞു അർജുനന്റെ വിഷാദത്തിന്. ഒന്ന് നമ്മൾ പറഞ്ഞു മൃദുല ഹൃദയത്വം, അതായത് സ്വന്തം ബന്ധുക്കളെയും കുടുംബത്തിലുള്ള എന്താ പറയുക ബന്ധുക്കളെയും ഗുരുക്കന്മാരെയൊക്കെ കണ്ടപ്പോൾ ആ കരുണ കൊണ്ടും സ്നേഹം കൊണ്ടും യുദ്ധം ചെയ്യാനായിട്ട് മനസ്സില്ലാത്തൊരവസ്ഥയായിട്ട് മാറിയാരുടെ? അർജുനന്റെ. രണ്ടാമത്തത് ഭൗതികമായ ഭൗതിക സുഖദുഃഖങ്ങൾ പറഞ്ഞു അല്ലെ. അതായത് ഭൗതികമായ സുഖങ്ങൾ, രാജ്യം, വിജയം, ഇതൊന്നും ആർക്ക് വേണ്ട? അർജുനന് വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഈ ബന്ധുക്കളൊക്കെ വധിച്ചിട്ട് വേണം ഇതൊക്കെ കിട്ടാൻ. അപ്പൊ ഈ ബന്ധുക്കളില്ലാതെ ഇതൊക്കെ കിട്ടിയിട്ട് എന്താ കാര്യം എന്നാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഈ ഭൗതികമായ സുഖങ്ങളൊന്നും വേണ്ട എന്നാണ് ആര് പറയുന്നത്? അർജുനൻ പറയുന്നത്. മൂന്നാമത്തെ പറഞ്ഞു പാപഭയം. അർജുനൻ സ്വന്തം ബന്ധുക്കളാണ് ഇവരെല്ലാവരും, ഇവരൊക്കെ കൊല്ലുന്നത് പാപമാണെന്നാണ് ഇവിടെ ആര് പറയണത്? അർജുനൻ. അതായത് യുദ്ധം ചെയ്യാതിരിക്കാൻ ഓരോ കാരണങ്ങൾ അർജുനൻ പറയാണ്. പിന്നെ അടുത്തത് പറഞ്ഞു കുലധർമ്മം നശിക്കുന്ന, കുടുംബ പാരമ്പര്യം നശിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. കാരണം യുദ്ധം നടത്തുമ്പോൾ ആ കുടുംബത്തിന്റെ പാരമ്പര്യം, കുടുംബത്തിന്റെ ധർമ്മം, ഇതിനൊക്കെ നാശം സംഭവിക്കും. ആ വർണ്ണസങ്കരത്തിന് കാരണമാകുന്നൊക്കെ ആര് ആശങ്കപ്പെടാണ്? അർജുനൻ ആശങ്കപ്പെടാണ്. അഞ്ചാമത്തത് തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥ. അതായത് ജയിച്ചാലും തോറ്റാലും എന്താണ് ശ്രേയസ് എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആശയക്കുഴപ്പത്തിലേക്കായി മാറിയാര്? അർജുനൻ. അങ്ങനെ 5 കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. അതായത് ഈ 5 കാരണങ്ങളിലൂടെ അർജുനൻ എന്ത് സമർത്ഥിക്കാണ്? യുദ്ധം ചെയ്യാൻ അർജുനന് സമ്മതമില്ല, താല്പര്യം ഇല്ല എന്നുള്ളത് അർജുനൻ അവിടെ പറയാണ് ഇരുന്നിട്ട്. അപ്പോൾ നിരായുധനായിട്ട് കയ്യിൽ ആയുധമില്ലാത്ത സമയത്ത് എന്നെ അവര് കൊന്നാലും വിരോധമില്ല, എനിക്ക് എന്തിനും താല്പര്യമില്ല, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വളരെ ദുഃഖത്തോടു കൂടി തന്റെ കയ്യിലുള്ള ഗാണ്ഡീവം അത് താഴെ വെച്ച് രഥത്തിലിരിക്കുകയാണ്. അതാണ് അർജുന വിഷാദ യോഗം. അങ്ങനെയാണ് നമ്മുടെ അധ്യായം അർജുന വിഷാദ യോഗം അവസാനിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അർജുനന്റെ വിഷാദം, അർജുനന്റെ ദുഃഖമാണ് അവിടെ പറയണത് അല്ലെ. ഇതൊരു സാധാരണ ദുഃഖമായിട്ടല്ല നമ്മൾ കാണേണ്ടത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണിത്? ആത്മീയ ജ്ഞാനം നേടാനുള്ളൊരു തുടക്കമാണ് അവിടെ അർജുനന്റെ ആ ദുഃഖം എന്ന് പറയുന്നത്. കാരണം നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ബുദ്ധിക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ അർജുനനെ പോലെ നമുക്കുണ്ടാകാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇപ്പൊ ഭഗവാനെ അർജുനൻ ഗുരുവായിട്ട് സ്വീകരിച്ചു. അതോടുകൂടിയാണ് എന്താരംഭിക്കുന്നത്? ഇവിടെ ഭഗവത്ഗീത ആരംഭിക്കുന്നതും അർജുനന്റെ ദുഃഖങ്ങള് ശമിക്കുന്നതും.
അപ്പൊ അങ്ങനെയാണ് ഭഗവത്ഗീതയുടെ ആരംഭം തന്നെ വരുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്ന എന്താണ്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളും ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ നമുക്കും എന്ത് സാധിക്കും, നമുക്ക് അതിനൊരു പരിഹാരം നമുക്ക് നേടാനായിട്ട് സാധിക്കും. ആത്മീയമായിട്ട് നമുക്കൊരു ഉണർവുണ്ടാകാനും നമുക്ക് സാധിക്കും എന്നാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടോ നിങ്ങൾക്ക്?